രണ്ട് പേര് നാല് ക്യാമറയുടെയും വീഡിയോസാണ് ഈ കിടക്കുന്നത്. അതെ, ശരിക്കും ആ മന്മഥന്റെ വീടിന്റെ ഭാഗത്തേക്ക് വെച്ചതുണ്ടല്ലോ, അത് അങ്ങനെ വെക്കണ്ടായിരുന്നു അല്ലേ? പിന്നെന്താ പാസ് ഐ ഡി എന്നുള്ളത് നമുക്ക് കാണണ്ടേ? അല്ല എന്നാലും ആ വീടിന്റെ അവസാനല്ല, അതൊരു ക്യാമറക്ക് ഇത്ര ദൂരമുണ്ട് അത് കിട്ടുമത്. ഡേ നൈറ്റ് ക്യാമറയാണ് ഇത്, രാത്രിയും ഇതുപോലെ തന്നെ ലൈറ്റ് ഉണ്ടാവും. ഈ ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ മന്മഥന്റെ സൈഡിൽ. ഇത് മറ്റേ അവനല്ലേ? അത് ശീതള പറഞ്ഞല്ല. എന്തോ ചുറ്റിക്കളി കണ്ടിട്ടാ സത്യം കേട്ടാ. വളയിട്ട് കൊടുക്കുകയാണ്, വള കൊണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കുന്നു. എന്നോട് നല്ല വൈഫ് പറയണേ, നല്ല പയ്യനാണെന്ന് അവൻ. ഇവനെ കണ്ട് പഠിക്കണമെന്ന്. അതെ, അയാൾ വന്നിട്ട് കേട്ടാ. കണ്ടിട്ടില്ല ഇയാള് ഹെൽമെറ്റ് വെച്ച് കിടന്നില്ലെങ്കിൽ ഇതെല്ലാം തല ചവിട്ടി പൊളിക്കോട്ടെ രാത്രി. ഇയാളെന്ത് ഇങ്ങനെ നടന്നു തന്നെ മൂത്തൊഴിക്കാൻ വൃത്തി കെട്ടവൻ. എവിടെ പോയി? ഞങ്ങളിവിടെ ഇരിപ്പുണ്ട്. ഇത് ഞാനൊന്ന് എൻ്റെ ഫോണിലോട്ടെ ഒന്ന് കോപ്പി ചെയ്തെടുക്കട്ടെ ചേട്ടാ. എന്തിന്? അല്ല ഇടക്ക് എനിക്കൊന്ന് കാണാല്ലോ അത്. ഇല്ല സത്യേട്ടാ, ഫോണിന്ന് പോകും. എവിടെ പോവാ? ഞാൻ മാത്രമൊന്നും ഇടക്ക് കാണുള്ളൂ. ഇതിൽ നിറഞ്ഞു കഴിയുമ്പോ ഇതൊക്കെ പോകും. അതുകൊണ്ടാണ് അമ്മച്ചിയാണ് സത്യം, ഞാൻ ആരെയും കാണിക്കൂല. ഇല്ലാന്ന് അതിന് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് ആർക്കും അറിയാം. മാത്രല്ല എന്താ അറിയാതെ പിന്നെ മന്മഥം ഉള്ളണത് ഭയങ്കര കാര്യമാണല്ലോ. എന്റെ സത്യേട്ട പേടിക്കണ്ട, ഞാൻ ആർക്കും കൊടുക്കൂല, ഇടക്കൊന്ന് കാണാല. എന്താ പ്രശ്നം എന്നറിയോ? ഇത് ഇവിടുന്നാണ് ഇങ്ങനെ സംഗതി ഉണ്ടായിട്ടുള്ളത്. ഇത് പോയി എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനും ഞാനുമായിട്ട് തമ്മിൽ തെറ്റേണ്ടി വരും. എന്നെ എവിടെയെങ്കിലും പോയാലല്ലേ കുഴപ്പമുള്ളൂ. ഇത് ഞാനും ദൈവവും സത്യേട്ടനും മാത്രമേ അറിയുള്ളൂ, ഒരാളും അറിയൂല. പാവത്തെ പോലെ നടക്കാണ്. അതെ, ഇവിടെ ഇരുന്നിരുന്ന് എന്നെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ കിണറ്റി വീഴും. ഓ, ഞങ്ങള് കിണറ്റി വീണ്ട നോക്കിക്കോളാം, പക്ഷെ മന്മഥനും കുളത്തി വീണ്. അയ്യോ, ആക്കിയെന്നല്ല ഞങ്ങള്, കാര്യം പറഞ്ഞതാണ്. തമാശ പറഞ്ഞ് കളിക്കും കേട്ടോ. മന്മേട്ടാ, മന്മേട്ടാ വീട്ടില് ടോയ്ലറ്റ് ഒന്നുമില്ലേ? വീടിനകത്ത് നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മേളത്തെ നിലയിലും രണ്ടെണ്ണം താഴെയും ഉണ്ട്. പിന്നെ എന്താ ഈ പുറത്തു പോയി മൂത്രം ഒഴിക്കണത്? കൊണ്ട് നിക്കല്ലേ. ആര് പുറത്തു നിന്ന് ഒഴിച്ചേട്ടൻ? എന്തോന്നടേ നിങ്ങൾ എന്തോ കരുതി കൂട്ടി എന്തോ കളിയാക്കാൻ നിൽക്കുകയാണല്ലോ. അയ്യോ, അല്ലല്ല, മന്മേട്ടൻ പുറത്തു പോയി മൂത്രം ഒഴിക്കണം എന്താന്ന് ചോദിച്ചതാണെന്നേ. ഞാൻ പുറത്തൊന്നും പോയി മൂത്രം ഒഴിക്കാറില്ല, ഞാൻ എന്റെ വീട്ടിലെ ടോയ്ലറ്റിന് അകത്ത് തന്നെ പോയി ഒഴിക്കാറ്. അല്ല മന്മേട്ടാ, മണ്ടു ഇച്ചിരി വളയിടില്ല, എന്താ വിളിക്കാ? ഞാൻ വളയിടല്ല. ആ, വളയിടല് വേണ്ടി ഞങ്ങളൊന്നും വിളിച്ചില്ല. ഓ, നമ്മളൊക്കെ മോശക്കാരായി. മണ്ടുവിന് ആലോചനകൾ വരുന്നതേ ഉള്ളൂ കേട്ടാ. വളയിടല് സമയമാകുമ്പോ ഞാൻ നിങ്ങളെയൊക്കെ അറിയിക്കും, അപ്പൊ വന്നാ മതി. മിക്കവാറും ഈ ചിങ്ങത്തിൽ കല്യാണം നടത്തണമെന്നാണ്. ഏയ്, ചിങ്ങം വരെയും പോകുന്ന നിൽക്കുമെന്നല്ല, മിക്കവാറും അതിന് മുമ്പ് നടക്കും. അതെ, നിങ്ങൾ കരുതി കൂട്ടി എന്റെ മോളുടെ ഭാവി നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കണോ? ആണോ ആണോ? എല്ലാ നാട്ടിലുണ്ട് നിന്നെയൊക്കെ പോലെ കുറെ അമ്മമാർ. അയ്യോ, എന്റെ കൊഞ്ഞോ, നിങ്ങളുടെ മോളുടെ ഭാവി നമ്മള് നശിപ്പിക്കാനല്ലേ? ഇനിയിപ്പോ ഞങ്ങൾ നശിപ്പിച്ചെന്ന് പറയണ്ട. നോക്കിയും കണ്ടൊക്കെ നടന്നോ, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ മൺമട്ടിക്ക് നല്ല അല്ലെങ്കിൽ പൊളിക്കും.
അയ്യോ ഞങ്ങളല്ല, നിങ്ങളുടെ വീടിന്റെ അടുത്ത് ആർക്കാണോ സി സി ടി വി ഉള്ളത് അതിനകത്ത് പറഞ്ഞേക്കണത്. അത് കഴിക്കടാ. ഏയ് ആ അങ്ങനെ കഴിക്കാത്. ഹലോ, ആ ആ ഞങ്ങൾ വരണാണ്. സത്യേട്ടൻ്റെ യാത്രയാണ്. വരും വരും വരും. അപ്പുറം ഇപ്പുറം വീട്ടിലുള്ള പെമ്പിളത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വളർത്തി കൊണ്ടുവരണം അതിനെക്കാളും പാഴായി പോകുന്ന. നീ ഒന്നും മിണ്ടണ്ട, നിന്റെ തള്ള പിണങ്ങി പോയിട്ട് ഞാൻ ഒരു കുറവില്ല നിന്നെ വളർത്തി കൊണ്ടുവന്നില്ലേടി. വീണ്ടും എന്നിട്ട് നീ എന്റെ അടുത്ത് എവിടെ അയാളെ എവിടെ എന്തേ കാര്യം എടാ കാര്യം അയാളോട് പറയാം. അയാളെ വിളിക്ക് സത്യേട്ടാ. എടാ സത്യശേല ഇറങ്ങി വാടാങ്ങോട്ട് സത്യേട്ടാ. ഞാൻ മറ്റേ ആള് വന്നേക്കണ് മറ്റേ അനാക്കൊണ്ട മന്മദൻ. നീ ആളുകളെ വിട്ട് തമാശ പറഞ്ഞു വിളിക്കും കേട്ടോ. കഴിഞ്ഞുണ്ടല്ലേ. അത് എന്നോട് തമാശ കളിക്കണ്ട. നീ വന്നത് നന്നായി, ഞാൻ നിന്നെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരാതിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്. തന്റെ കയ്യിൽ പണവും പത്രാസും ഉണ്ടെന്ന് കരുതി എന്നെ എന്റെ കുടുംബത്തെ അപമാനിക്കാൻ നോക്കരുത്. താൻ കാരണം ഇപ്പൊ എനിക്ക് എന്റെ കുടുംബത്തിന് പുറത്തിറങ്ങി നടക്കാൻ പോയ എന്റെ മോളോട് താൻ കാണിച്ച് എന്താണെന്ന് അറിയാമോടോ. എടാ ഞാൻ എന്ത് ചെയ്തു? നീ ചെയ്തെന്താണെന്ന് അറിയില്ലടാ. തുറന്ന് പറയണോ അതെന്താണെന്ന് വെച്ചാ. നീ സംസാരിക്കരുത്, നീ സംസാരിക്കരുത്. സത്യേട്ടാ ഇത് ഭയങ്കര വൃത്തിയടായി പോയിട്ട് ചെയ്തു. നീ എന്നോട് കാണിച്ച അതിലും വലിയ വൃത്തിയടാട്ടാ. നിങ്ങൾ മിണ്ടാതിരിക്കും. സംഭവിക്കാനുള്ളത് സംഭവിച്ചോ, പരിഹരിക്കാനാണല്ലോ ഞാൻ. എനിക്ക് എന്റെ കുടുംബത്തിനല്ലേ സംഭവിച്ചത്? അതെ ഞാൻ പറയാം സത്യേട്ടാ. എന്നാലും നിങ്ങൾ ചെയ്ത് ചതിയായി പോയിട്ടാ. എന്റെ പൊന്ന ചങ്ങാതി എന്താണ് കാര്യം നിങ്ങൾ പറഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. അതെ വീട്ടിലിപ്പോ ഒരു സി സി ടി വി ക്യാമറ വെക്കണത് വലിയ തെറ്റൊന്നല്ല. അല്ല ഞാൻ വെച്ചു. രണ്ടുപേരും ഈ പ്രായത്തിനനുസരിച്ച് പരസ്പരം ചിലപ്പോ പ്രേമിച്ചിട്ടുണ്ടാവാം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഓ അത് തന്റെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവാം. ഒരു അയൽവക്കക്കാരൻ എന്നുള്ളതിലേക്ക് താൻ എന്താ ചെയ്യേണ്ടത്? മന്മഥനെ വിളിച്ചിട്ട് അവര് തമ്മിൽ ഇഷ്ടമാണ്, അവരെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടോ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് ഉപദേശിക്കല്ലേ വേണ്ടത്? അവര് തമ്മിൽ ഇഷ്ടമാണ് തന്നോട് ആര് പറഞ്ഞു? ആരെന്തിനു പറയണം? ലോകം മുഴുവൻ അറിഞ്ഞില്ലേ? ഇയാള് മാത്രമേ അറിയാള്ളൂ. അതെ എന്റെ മോള് ബുദ്ധി വളരാത്തൊരു കൊച്ചാണ്. അതിന് ഏതോ ഒരു പോങ്ങ ഒരു വളം മേടിച്ചുകൊണ്ട് കൊടുത്തപ്പോ അവള് അറിവില്ലാതെ അത് മേടിച്ച് കയ്യിലിട്ട് അത് ഈ വായി നോക്കി ക്യാമറയിലൂടെ ലോകം മൊത്തം അറിയിച്ച് എന്റെ കുടുംബത്തിന്റെ മാനം കളഞ്ഞോ. അങ്ങനെ പറയല്ലേ, ഈ മുറ്റത്ത് നിന്ന് വിളിച്ചോണ്ട് പോകും. സത്യന്റെ വീട്ടിലെന്തിനാണത്? അതിന് കാരണക്കാരൻ ഇയാളാണ്. ഇയാൾ ഒരുത്തനാണ് അതിന് കാരണക്കാരൻ. എന്റെ മന്മഥേട്ട ഒന്ന് നിർത്ത്. സംഭവിക്കാനുള്ളൊക്കെ സംഭവിച്ചു, ഇനി എന്താ ചെയ്യണ്ടേ? അതിനെ കുറിച്ച് ചിന്തിക്കുക. അതെ സുധേട്ടാ, ഇനി വേറെ ഒരു വർത്തമാനം പറയണ്ട. ഞാൻ ഇവിടെ ഒരു ക്യാമറ വെച്ചു. അത് നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിന് മാപ്പ് പറയാനും തയ്യാറാണ്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും മാപ്പ് പറയണം. ഉണ്ടാക്കിയിട്ടില്ല.